അപ്പോൾ ഫ്രണ്ട്സ്, ഗുഡ് മോർണിംഗ്. റമീസ് ഹംസയാണ്. എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് ദുബായ് മറീനയിൽ ഒരു യോട്ട് റൈഡിന് വേണ്ടി വന്നിരിക്കുകയാണ്. ദുബായ് മറീനയിൽ നിന്ന് നേരെ യോട്ട് എടുത്തിട്ട് നേരെ അറ്റ്ലാന്റിസിൻ്റെ പാം ചുമയാതെ അറ്റത്ത് പോയിട്ട് അവിടെ കറങ്ങാം. ഇത് ഒരു 2 hours യോട്ടാണ്. ദുബായ് മറീനയിലെ പകൽ വെളിച്ചത്തിലുള്ള വ്യൂ അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. അതായത് ഞാൻ ലാസ്റ്റ് ഒരു വ്ളോഗ് ചെയ്തായിരുന്നു ന്യൂ ഇയറിൻ്റെ അന്ന് 31st നൈറ്റിന് നമ്മൾ യോട്ടിൽ പോയിട്ട് നമ്മൾ ആ ഫയർ വർക്ക്സ് അവിടെ നിന്ന് കണ്ടായിരുന്നു. അത് ആ വ്ളോഗ് കാണാത്തൊരു പോയി കാണുക, അത് നല്ല രസമാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ദുബായ് മറീനയിൽ പകലിലത്തെ വിശേഷങ്ങൾ ഇവിടെ നിന്നിട്ട് ഷൂട്ട് ചെയ്യാം. അപ്പോൾ ഇതുവരെയും ചാനൽ ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ എല്ലാം സപ്പോർട്ട് ഉണ്ടെങ്കിൽ പുതിയ അടിപൊളി വീഡിയോസ് വരും. ഇനി നമ്മൾ ബുർജ് അൽ അറബ് ചെയ്യുന്നുണ്ട്, എമിറേറ്റ്സ് പാലസ് ഹോട്ടലിൽ ഗോൾഡൻ കോഫി ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ സ്റ്റേ ട്യൂൺ. അടിപൊളി വ്യൂ ആണ്. മറീന യോട്ട് ക്ലബിനകത്താണുള്ളത്. പൊളിയല്ലേ, പൊളി വ്യൂ. ഇതിൽ മിക്കുള്ളതും പ്രൈവറ്റ് യോട്ട്സും ഉണ്ട്, റെൻറ്റിന് കിട്ടുന്നതും ഉണ്ട്, മിക്സാണ്. ഇവിടെയൊക്കെ ഒരു യോട്ട് പാർക്ക് ചെയ്യണമെങ്കിൽ തന്നെ 1.5 ലക്ഷം ദിർഹംസ് 2 ലക്ഷം ദിർഹംസ് ഒരു വർഷത്തേക്ക് കൊടുക്കണം. അത്രയ്ക്ക് എക്സ്പെൻസീവാണ് ഇവിടെ. അടിപൊളി വ്യൂ ആണ് കേട്ടോ ഇവിടെ നിന്ന്. നമ്മുടെ ബ്ലൂ വാട്ടർ ഐലൻഡാണ് ആ കാണുന്നത്. ദുബായ് ഐ അത് കാണാം. കുറച്ച് നേരം യോട്ട് നോക്കിക്കാം. നമ്മുടെ ദുബായ് ആയി റെഡി ആയിക്കൊണ്ടിരിക്കുന്നത് ബാക്കിൽ കാണാം. അതാണ് നമ്മുടെ ബ്ലൂ വാട്ടർ ഐലൻഡും ദുബായ് ആയി. യോട്ടിൽ നിന്നുള്ള ഇപ്പോൾ ഫ്രണ്ട് സൈഡിൽ കാണുന്നതാണ് ബ്ലൂ വാട്ടർ ഐലൻഡ്. ഇതിലുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ ദുബായ് ഐ കാണാം നമുക്ക് കാണുന്നത്. ഇത് ഈ വർഷം അവസാനത്തോടുകൂടി മിക്കവാറും ഓപ്പൺ ആവും. ഏകദേശം 1400 പേർക്ക് ഒരേ സമയത്ത് ഇരുന്നിട്ട് അത് ഫുൾ കാഴ്ചകൾ കാണാൻ പറ്റുന്നതാണ് ദുബായ് ഐ എന്ന് പറയുന്നത്. ഇതിൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത് 210 മീറ്റർ ഹൈറ്റും 250 മീറ്റർ വ്യാസവും, അതായത് ഫുൾ റൗണ്ട് വരുന്നത്. ഇതിൽ 48 ക്യാപ്സൂൾസാണ് വരാൻ പോകുന്നത്. 48 ക്യാപ്സൂൾസ്. അതിൽ ഏകദേശം 1400 പേരെ വരെ ഇതിൽ ഉൾക്കൊള്ളാൻ പറ്റും. ഇത് ഓപ്പൺ ആയി കഴിഞ്ഞാൽ വേൾഡിൽ ഏറ്റവും വലിയ ജൈൻ വീലായി മാറും. ഇപ്പോൾ ഉള്ളത് നമ്മുടെ ലണ്ടൻ ഐ ആണ്, പക്ഷേ ഇത് ഓപ്പൺ ആയി കഴിഞ്ഞാൽ വേൾഡിൽ ഏറ്റവും വലുതായി തീരും. അത് ഏകദേശം 1 മണിക്കൂർ എടുക്കും ഒരു ഫുൾ റൗണ്ട് കറങ്ങി വരാനായിട്ട്. അതിന് അറിയപ്പെടുന്ന ദുബായ് ഐ എന്നാണ്. അറൗണ്ട് $6 ബില്യൺ ഇവർ ഇതിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യുന്നത്, ഈ ബ്ലൂ വാട്ടർ ഐലൻഡും ഈ ജയൻറ്റ് വീലും കൂടെ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഫ്രണ്ടിൽ കാണുന്ന ദുബായ് മറീന JBR ഉണ്ടല്ലോ, 2000 ഈ ഏരിയയിൽ ഫുള്ള് കുറച്ച് വില്ലാസ് മാത്രമാണ് ഉണ്ടായിരുന്നത്. ഈ ബിൽഡിങ്സ് എല്ലാം കെട്ടിപ്പൊക്കിയത് ലാസ്റ്റ് 20 years ഡെവലപ്മെൻറ്റ്സാണ്. ഇത്രയും ബിൽഡിങ്സ്, മോർ ദാൻ 100 ബിൽഡിങ്സ് ഉണ്ടെന്ന് പറയുന്നത് ഇവിടെ. അതിലും 80, 90, 100 നിലകളുള്ള ബിൽഡിങ്സുകളാണ് ഈ കാണുന്നതെല്ലാം. റെസിഡൻഷ്യൽ അപ്പാർട്ട്മെൻറ്റ്സ് ആണ് കൂടുതലും. ബാക്കിൽ കാണുന്ന JBR ജുമേറ ബീച്ച് റെസിഡൻസ് നമ്മുടെ ബാക്കിൽ കാണാം. ദുബായ് മറീനയിൽ സെറ്റപ്പ് വ്യൂ ആണ്. ഡീപ് സീയിലോട്ട് പോയിട്ട് അറ്റ്ലാന്റിസിനെ
ഇതിനകത്ത് കാണുന്ന റൂമാണ് കേട്ടോ സെറ്റപ്പ്. നല്ല രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. സോഫ, പിന്നെ ചെറിയൊരു ടി വി. ഇതിനകത്തൊരു റൂമാണ് അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തു. നമുക്ക് കുറച്ച് വാട്ടർ സ്പോർട്സ് കാണാം ഇവിടെ ഫ്രണ്ടിലായിട്ട്. ജെറ്റ് സ്കീയിങ്ങും ഫ്ലൈ ബോർഡ് എന്നാണ് പറയുന്നത്. മറ്റേ ആ ആൾ നിന്നിട്ട് പ്രഷർ കൊണ്ട് മുകളിൽ നിൽക്കുന്നില്ലേ, അത് കാണാം. പിന്നെ ഇതൊക്കെ സ്പീഡ് ബോട്ട്. ഇതൊക്കെ മറീനയിൽ നിന്ന് റെൻറ്റിന് എടുത്തു കഴിഞ്ഞാൽ അറ്റ്ലാന്റിസിന് ചുറ്റാ കറങ്ങിയിട്ട് പോകാം. 1 മണിക്കൂർ 2 മണിക്കൂറൊക്കെ. ഇതിനൊക്കെ ഏകദേശം 600 ദിർഹംസൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു മണിക്കൂറത്തേക്ക് കറങ്ങാം. പിന്നെ നമ്മുടെ ബെസ്റ്റ് വ്യൂ ഓഫ് അറ്റ്ലാന്റിസ് അതാണ് ഇപ്പോൾ കാണുന്നത്. അറ്റ്ലാന്റിസിൻ്റെ തകർപ്പം വ്യൂ ആണിത്. 1300 per റൂമുണ്ട് ഈ അറ്റ്ലാന്റിസിൽ. അതിനെക്കുറിച്ച് നമ്മൾ പിന്നെ ഒരു ദിവസം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ഈ ജെറ്റ് സ്കീയിങ് ഇതുണ്ട്. ആൾക്കാർ വന്നിട്ട് ഒരു രക്ഷയില്ല കേട്ടോ. ഇവന്മാരൊക്കെ അർമാദിക്ക് തന്നെ ഇവിടെ, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അറ്റ്ലാന്റിസിൽ അത് നമ്മുടെ പാം ജുമേറാണ് കാണുന്നത്. ഫുള്ള് പാം ജുമേറ, സബീൽ സറായി ഹോട്ടൽ, അങ്ങനെ കുറേ ഹോട്ടൽസ് വരുന്ന ഏരിയയാണ്. കടലുണ്ടോ, കടൽ ഭയങ്കര പ്രക്ഷുബ്ധമാണ്. അതുകൊണ്ട് അങ്ങോട്ടുള്ള പോക്ക് നടക്കില്ല. നമുക്ക് ബാക്കി മറീന പോയി കാണാം. ഇതുപോലുള്ള യോട്ടുകൾ കണ്ടോ. ഈ യോട്ടൊക്കെ ഇത് കണക്ക് 1 മണിക്കൂർ 2 മണിക്കൂറൊക്കെ എടുത്തിട്ട് ഡീപ് സീയിലോട്ട് പോകുന്നതാണ്. ചിലർ ഫിഷിങ്ങിന് പോകും, ചിലർ പാർട്ടിക്കായിട്ട് പോകും. ഇപ്പം നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഇത് വുഡൻ ബോട്ട്സ് ആണ്. ഇത് ദോ ക്രൂസ് എന്ന് പറയും. ഇത് ഈവനിങ്ങിൽ മാത്രം ഇവിടെ നിന്ന് എടുത്തിട്ട് ഡീപ് സീയിലോട്ട് പോയി ഡിന്നറൊക്കെ കഴിച്ച് ഈ മറീനെല്ലാം നൈറ്റ് വ്യൂ എല്ലാം കണ്ട് അടിച്ച് പൊളിച്ച് വരാം. അങ്ങനെയുള്ളതാണ് ഈ വുഡൻ ബോട്ട്സ്. ഇത് ട്രഡീഷണൽ ദോ എന്ന് പറയും. ദോ ക്രൂസ് എന്നാണ് അറിയപ്പെടുന്നത്. ഇതിന് ഏകദേശം 180, 190, 200 ദിർഹംസിനൊക്കെ 5 സ്റ്റാർ ഫുഡൊക്കെ കഴിച്ചിട്ട് എൻ്റർടൈൻമെൻറ്റ്സൊക്കെ ആയിട്ട് ആൽക്കഹോളൊക്കെ സെർവ് ചെയ്യുന്നുണ്ട് ഇതിനകത്ത്. നല്ലൊരു വ്യൂ കിട്ടും. നൈറ്റിൽ ഫുള്ള് ദുബായ് മറീനയുടെ നൈറ്റ് വ്യൂ അടിപൊളിയായിട്ട് കിട്ടും. നല്ല രസം അവിടെ വന്നിട്ട് കാണാനായിട്ട്. ആ ലെഫ്റ്റ് സൈഡിൽ ആ ബ്രൗൺ കളറിൽ കാണുന്നത് അത് ജുമേറ ബീച്ച് റെസിഡൻസ് ആണെന്നാണ് അറിയപ്പെടുന്നത്. അത് അപ്പർ സൈഡാണ്. അതിന് ബീച്ച് ഫേസിങ് ഫ്രണ്ടാണ് അതിന്. ദുബായ് മറീനയിൽ സിപ്പ് ലൈൻ ചെയ്യാൻ പറ്റുന്നൊരു ബിൽഡിംഗ് ഉണ്ട്. സിപ്പ് ലൈൻ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇവിടെ കാണുന്ന ബിൽഡിങ്ങിൽ നിന്ന് സിപ്പ് ലൈൻ കയറി കഴിഞ്ഞാൽ നേരെ മറീന മോളിൻ്റെ മുകളിൽ കൊണ്ടുപോയിട്ട് ഇറങ്ങാൻ പറ്റും. നമ്മുടെ റാസൽ കൈമേലുണ്ടല്ലോ, പക്ഷേ അത് ലോങ്ങസ്റ്റ് സിപ്പ് ലൈൻ ഇട്ടപ്പോൾ ഇത് കുറച്ച് ചെറുതാണ്, ഷോർട്ടാണ് സംഭവം. മറീനയിൽ ഉള്ളതിൽ വെച്ച് ഏറ്റവും വലിയ യോട്ടാണ് ഈ നമ്മുടെ റൈറ്റ് സൈഡിൽ കിടക്കുന്നത്, ലോട്ടസിൻ്റെ യോട്ട്. ഇതിലൊരു 200-300 പേർക്കൊക്കെ പോയിട്ട് പാർട്ടി നടത്താൻ പറ്റുന്ന അത്രയും വലിയതാണ്. ഇതിനകത്ത് സ്വിമ്മിംഗ് പൂൾ വരുന്നത് അത്രയ്ക്ക് വലുതാണ് ഈ കിടക്കുന്നത്. ലാസ്റ്റ് ടൈം വലിയൊരു ഗ്രൂപ്പായിട്ട് നമ്മൾ ഇതിനകത്ത് പോയായിരുന്നു. അടിപൊളിയാണ് സംഭവം. ഏരിയയിലുള്ളതിൽ ഏറ്റവും വലുതായി സംഭവം ഈ യോട്ട്. അവിടെ നമ്മുടെ മറീന മോള് കാണും, Pier 7. അതുപോലെ ഈ ഒരു ഏരിയ അറിയപ്പെടുന്നത് മിനി യൂറോപ്പ് എന്നാണ്. ഏറ്റവും കൂടുതൽ യൂറോപ്യൻസും
വെളിയിലുള്ള ആൾക്കാരും താമസിക്കുന്ന ഏരിയയാണ് ഇവിടെ ആർക്ക് വേണമെങ്കിലും അപ്പാർട്ട്മെൻറ്റ്സ് വാങ്ങാം. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും കൂടുതൽ യൂറോപ്യൻസ് അവിടെ താമസിക്കുന്നത്. അതുപോലെ അവർക്ക് ബീച്ച് ആക്സസ് ഈസി ആയിട്ട് പോകാം. ബീച്ചിലോട്ട് JBR അപ്പുറത്ത് ഓപ്പോസിറ്റ് സൈഡിലാണ്, വാക്കിങ്ങിൽ പോകാൻ പറ്റും. പിന്നെ കുറേ റെസ്റ്റോറൻറ്റ്സ് ഉണ്ട് ഈ JBR വാക്കിലും അത് മറീന വാക്കിലുമായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ ആൾക്കാർ ഇവിടെ സ്ഥിര താമസമായിട്ട് ഫ്ലാറ്റ് മേടിച്ച് താമസിക്കുന്നവരുണ്ട്. അടിപൊളി ബിൽഡിങ്സ് ആണ് എല്ലാം ഫുള്ള് ഗ്ലാസ്സൊക്കെ ഇട്ടിട്ട് അടിപൊളി വ്യൂ ആണ് ഈ മറീനയിൽ നിന്നിട്ട് നമുക്ക് കിട്ടുന്നത്. അടിപൊളിയാണ്. നമ്മുടെ ട്രാം പോണത് കാണാം. ട്രാം പോകുന്നുണ്ട്, ട്രാം, ദുബായ് ട്രാം. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ യോട്ടിനകത്തെ പൊളി വിശേഷങ്ങൾ. നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് അടിപൊളിയായിട്ട് എമിറേറ്റ്സ് പാലസ് എടുത്ത് നമുക്ക് ബുർജ് അൽ അറബിൽ പോകണം. അപ്പോൾ പുതിയ പുതിയ വീഡിയോസ് ഇനിയും വരുന്നുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണവും സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു. അതിന് ചെയ്യേണ്ടി ഒന്ന് മാത്രമേ ഉള്ളൂ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ പുതിയ വീഡിയോസ് ഇനിയും വരും. അപ്പോൾ താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ്. സീ യു അഗൈൻ.